പരിപാടിയാണ് നമ്മളെ കാർ ഒന്ന് ക്ലീൻ ആക്കണം, കാർ ഒന്ന് വാഷ് ചെയ്യണം, ഇടക്കിടക്ക് പറയണം. സോ അത് ഇന്നാണ് ഗൈസ്, ഒരു കിട്ടിക്കാഴ്ച സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വാട്ട് ഈസ് ദിസ്? ഇതെന്താ മൊത്തം ചളിയാ. എന്റെ ഒരു മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു സാധനം കൊണ്ട് കൊടുത്ത് കഴിക്കാൻ എനിക്ക് കഴിയില്ല ഗൈസ്, ഭയങ്കര മടിയാണ്. ഇന്നാക്കാൻ നാളാക്കാൻ വിചാരിച്ചു. സോ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് കറക്റ്റ് ആയിട്ട് ആപ്പ് കിട്ടിയത്. അവര് ആ ആപ്പ് വഴി നമ്മൾ ബുക്ക് ചെയ്ത് അവർ വന്ന് ക്ലീൻ ചെയ്യും, വണ്ടിന്റെ എല്ലാ ക്ലീനിങ്ങും പക്കാക്കി തരും ഗൈസ്. നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്തു. ആപ്പിന്റെ പേരെന്താ വെച്ചത് കാർ ക്ലീൻസ് നാട്ടോ. ഇതാണ് നമ്മളെ ആപ്പ്. ഇതില് കാർ ഉണ്ട്, ബൈക്ക് ഉണ്ട്, ഹൗസ് ഉണ്ട് ഗൈസ്. ഇതിൽ 3 എണ്ണത്തിൽ ക്ലീനിങ് നടക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്കൊരു പണി ചെയ്യേണ്ട, അവർ വന്ന് ക്ലീൻ ആക്കും. സോ ഞാനിപ്പോ കാർ സെലക്ട് ചെയ്യാം. നമ്മളെ കാറിന്റെ മോഡൽ എന്ന് എടുക്കണം. സോ നമ്മളെ കാറിന്റെ മോഡൽ തന്നെ ഓറ ആണ്. അപ്പൊ ഓറ കൊടുക്കുക, പിന്നെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഏഡ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം, നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അങ്ങനത്തെ എല്ലാ പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നമ്മൾക്ക് ഒരു ഡേറ്റ് കിട്ടും. ആ ഡേറ്റിൽ അവര് വന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്ത് തരും. അൺഫോർച്യുനേറ്റ്ലി ആ ഡേറ്റ് ഇന്നാണ്. ഞാൻ ഇന്നലെ ഈ ആപ്പ് കയറി മൊത്തം ബുക്ക് ആക്കിയതാണ്. സോ സംഭവം ഭയങ്കര കൂളാണ്. ഇതിലിപ്പോ നിങ്ങൾക്ക് ബൈക്ക് വേണമെങ്കിൽ ബൈക്കിലും നിങ്ങൾക്ക് ആക്കാം, ഹോം വേണം ഒക്കെ. ഇപ്പൊ കറന്റ് കാറാണ് ഞാനിപ്പോ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ കാർ മൊത്തം ക്ലീൻ ആക്കി തരാം. മാത്രമല്ല കാറിൽ ഫസ്റ്റ് യൂസർ ഗൈസ്, ഞാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഫസ്റ്റ് നമ്മളൊരു കാർ എന്താ ക്ലീൻ ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ ആകെ 299 രൂപക്ക് ഒരു ഓഫർ ഇപ്പൊ കറന്റ് റണ്ണിങ് ആവുന്നുണ്ട്. സോ ആ ഒരു സംഭവം ഞാൻ ആദ്യം തന്നെ എന്റെ ഓറനെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് 299 രൂപ ഉണ്ട് ഇവിടെ വന്നിട്ട് ക്ലീനിങ് നടക്കും. സോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കണ്ടില്ല. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കാണിച്ചതാണ്. നിങ്ങൾക്ക് ക്യാഷ് പേയ്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം. അഡ്രസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. നിങ്ങൾ അഡ്രസ് അവൈലബിൾ ആണെങ്കിൽ മാത്രം സംഭവം എടുത്തുള്ളൂ. അപ്പൊ സംഭവം പക്കാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചതാണ്. ഓക്കെ, പിന്നെ എന്റെ വണ്ടിക്ക് 359 രൂപ വേറെ ഒന്നും. എന്റെ സഡാൻ മോഡലാണ്. സോ ഡിക്കി ഓവർ ഡിക്കി ഇല്ലാതെ സഡാൻ അല്ലാത്ത വണ്ടികൾക്കാണ് ഇപ്പൊ കറന്റ് 299 രൂപ. അല്ലാത്തവർക്ക് ജസ്റ്റ് 59 രൂപ കൂടും, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്കിനി അവർ വരുമ്പോൾ കാണാം. എക്യുപ്മെന്റ്സ് ആണ്. ഇതെന്താ സംഭവം? വാക്യൂം ഇല്ലേ? ഓ, വാക്യൂം മെഷീൻ ആണ് പോകുന്നത്. പേരെന്താ? നെഹാസ്. ജെൻ. സാറിന് പേരെന്താ? ആന്റണി. ഓക്കെ സാർ, അപ്പൊ നിങ്ങൾക്ക് കേരളത്തിലൊരു 100ഓളം ഫ്രാഞ്ചൈസീസ് ഉണ്ട്. ഓക്കെ. അപ്പൊ അത് ആപ്പ് ഇൻസ്റ്റാൾ ആക്കുന്നവർക്ക് മനസ്സിലാവും, ലൊക്കേഷൻ കൊടുക്കും അവിടെ ഉണ്ടെങ്കിൽ അത് വർക്ക് ആവുള്ളൂ. അപ്പൊ കേരളത്തിന്റെ അതുണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഓരോ ഫ്രാഞ്ചൈസി അനുസരിച്ച് അവിടുന്ന് ആൾക്കാർ വന്ന് ഇത് ചെയ്തു പോലെ ഓരോ ഏരിയ തിരിച്ച് കണക്ട് ക്ലിയർ ചെയ്തേക്കാണ്. ചെയ്തിട്ടാണ് സെൻട്രലൈസ് ചെയ്തിട്ട് ഒരു 10 കിലോമീറ്റർ ചുറ്റളവ് റേഞ്ചിൽ. പത്രത്തിലാണ് ഓരോ സ്ഥലത്ത് ഫ്രാഞ്ചൈസി അവർ കൊടുത്തിരിക്കുന്നത്. നോക്കണ്ട സംഭവം ഏതൊക്കെ സംഭവം സ്റ്റാർട്ട് ചെയ്ത്. ഓ, പക്ക പറയണ്ട. വീഡിയോ എടുക്കണ്ടല്ലോ. തലക്കാട് ഇപ്പൊ ഷോറൂമിൽ ഇറക്കിയ പോലെ തന്നെ ഉണ്ട്. ജെഫി വീടാണ്. വീട് പെടുത്തലാണ്. ഓക്കെ, അപ്പൊ എന്താ സംഭവം വെച്ചാൽ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് കാറിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കാണിച്ചില്ല, പക്ക വർക്കാണ്. സോ ഇവരെ കോൺടാക്റ്റിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കയറുക. അതിൽ എന്താ പറയാ, നിങ്ങൾക്ക് വേണ്ട ദിവസം ഏത് ദിവസം ബുക്ക് ചെയ്തോട്ടെ, അവൈലബിൾ ആയിട്ട് ഡേറ്റും കാര്യങ്ങളാണ്. സോ അത് ജസ്റ്റ് ബുക്ക് ചെയ്യുക. പേയ്മെന്റ് അതിൽ തന്നെയല്ലേ? പേയ്മെന്റ് അതിൽ തന്നെ ചെയ്ത് സക്സസ് ആയിക്കാൻ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടും. അന്ന് വരും ഇതൊക്കെ പരിപാടിയൊക്കെ ചെയ്യും. ഇവർ നേരെ കാറിന്റെ ഒരു എല്ലാ വാഷിങ്ങും എല്ലാ സംഭവം അല്ലേ, അതെ, എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സോ ഞാനിപ്പോ ചെയ്തത് വാഷ് ടൈപ്പ് ഓഫ് 2 ഉണ്ട്. അതെ, ഒന്ന് ഫോം വാഷ്, എക്സ്റ്റീരിയർ ഫോം വാഷ് ഉണ്ട്. ഓക്കെ, സ്റ്റീം വാഷും വരും. നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. നമുക്ക് എന്തൊക്കെ വേണം നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. പക്കാ. സോ മറക്കണ്ട.